हाई फ्रेंड्स वेलकम टू अवर चैनल विशेष सूखा विश्वसो अब इन वीडियो स्किन केयर चैलेंज मुझे वीडियो षेयर वीडियो पेपोस्ट कूड़ी इंक्लूड्डी फेस पैक पेट स्किन वेट पाड़ ब्लिमिशेस मारानूम बुद्धिमुट ब्लैक हेड्स वाइट हेड्स माउति चुटा पिगमेंटेशन डिस्कलरेशन नेटी और टैन अदान पेट रिजल्ट वीटले होम रेमडी अलग वीटे चेरव चोरी पे अब इन षेर अगले वीडियो आटो अब नमुकोल बेनिफिट नोक फस्ट वन ना स्किन ना ब्राइटन हेलप अब ब्लैक हेड्स वाइट हेड्स मारान हेलप स्किन ना स्मूत क्लियर आवान ना हेलप अब पिगमेंटेशन नड्यूस अब मूक चुटा माउति चुटा पिगमेंटेशन ने डार्कनेस अदान हेलप अब कंटिन्यूस यूस स्किन ना ब्राइटन लाइट पाड़े अदानी हेलप कंटिन्यूसली यूस ईर फेस पैक वीकली थ्री टाइम्स यूस मैं स्क्रब वाश्न थ्री टाइम्स आये स्क्रब वाश्न पत्तु पन्द्रेंडु वयस्स मुकळिलेक्कुळ्ळ एल्ला एजिलुळ्ळवर्क्कुम पुरुषन्मार्क्कुम स्त्रीकल्क्कुमोक्के यूस पेटुम अप्पोळ् नमुक्क नेरे वीडियोयिलेक्क् पोकाम अयिनु मुन्ने नम्मुडे चानल इप्पोळ् आरेंगिलुम पुतियतायिट्ट् काणुन्नुण्डेंकिल् चानल इष्टप्पेट्टाल् सब्स्क्रैब् चेय्यान् मरक्करुत् केट्टो सब्स्क्रैबोडोप्पं तन्ने ओरु बेल् ऐकൺ वरुम अप्पोळ് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാനാണ് പുതിയ വീഡിയോസ് ഒക്കെ അപ്‌ലോഡ് ചെയ്യുന്ന സമയത്ത് വീഡിയോസിന്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ വീഡിയോസ് എല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം अब या क्यों अलग फोलो श्रमिक नमुक आ और एफक्ट रिसल्ट कूटो अट्ठे नमुक फस्ट ऑफ ऑल नमुक और बौल अल्पे नमुक वे फस्ट इंग्रीडियेंटी अरीपड़ी नमुक पुटे उपयोग पड़ी कड़ी वाई अरीपड़ी वीटी वरुत पड़ी अरीपड़ी अद या टेबिस्पू अरीपड़ी अरीपड़ी ऐटों बेस्ट अरीपड़ी पकरम सब्स्टिट्यूट कड़लमावे अदल गोतंप पड़ी कटो इन रू ऑप्शनल वे चोदिक अब नमुक अरीपड़ी अरीपड़ी पकर कड़लमावो अल गोतंप पड़ी कटो अब अरीपड़ी अत्र एफक्ट मतलब अरीपड़ी ते वे अब अर चाहिए तरीकूड़ा नाम अरीपड़ी तेको स्किन लाइट हेलप अदर टेबिस्पूम अरीपड़ी अल्प या ऐसे काल टीसपू हणी या चेक अब पे हणी अलर्जी स्यूटावर कई पेर अब अगले या हणी चेरकण अर टेबिस्पू हणी चेरत अब या हणी की पकर ऑप्शनल का हणी इलावर हणी अलर्जी वेटी और अर टेबिस्पू अलोवेरा जेल कटो अब या पकर रूप या चेरत का हणियो अलोवेरा जेलो और अर टेबिस्पूम एड़ताू अब या अलोवेरा जेल हणी काल टीसपू टेबिस्पूटो अब नमुक या मिक्सान बीट्रूटि ज्यूसा अब नि बीट्रूट ज्यूसी पकड़ क्यारट ज्यूस अदी ओरंज ज्यूस वेणूम इत रूम सब्स्टिट्यूट पक्षे श्रद्धा क्यों बीट्रूट ज्यूसा कुछ एफक्टीव अब बीट्रूट ज्यूस कुछ नाइट वर्कवे फील्ड एपड़ी या बीट्रूटिंटेंगे नोल वर्कावा नि स्किन टाइपाण स्यूटावे अदुसानु नोक बीट्रूट पोवे अगर आर्म अलर्जी रियाक्षन क्यों या नाचुल स्किन लाइटन ब्राइटन पाड़े मारान हेलप कटो अब लाइटनिंग इफेक्ट नमुक स्पॉट कम अब नो बीट्रूट ज्यूस या ऐसे रूम टेबल स्पून नाइट मिक्स अब ना मिक्स श्रद्धि क्यों नामेपुर फेस पैक मिक्स समयत और तिक् पेस्ट पक्षे इप्रावश्य अगले अगले और लूस पेस्ट कंसिस्टेंसी वेणानुप तिका पाटो अब नाम मिक्स समयत कुछ पुटपुड़ी कुछ वेल कुछ टाइपा अद कुछ तिकाइट वरूर अब ഞാൻ ഏകദേശം 1 ടേബിൾസ്പൂണോളം കൂടി ഒരു മുക്കാൽ ടേബിൾസ്പൂണോളം കൂടി ബീട്രൂട്ടിന്റെ ജ്യൂസ് ആഡ് ചെയ്തു കൊടുക്കാനാണ് അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഈ ഒരു കൺസിസ്റ്റൻസി എങ്ങനെയാണ് എന്നുള്ള കാര്യം അപ്പോൾ നമ്മൾ ഇതൊന്ന് മിക്സ് ചെയ്തു കൊടുക്കുക അപ്പോൾ നമ്മൾ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇങ്ങനെ ജസ്റ്റ് മുകളിലോട്ട് സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ കോരി ഒഴിക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു ഒരു കൺസിസ്റ്റൻസി മനസ്സിലാവില്ലേ ഒരു ലൂസ് ഫോം ആയിട്ടുള്ള കണ്ടോ ഈയൊരു കൺസിസ്റ്റൻസിയാണ് വേണം എടുക്കാനായിട്ട് ഇനി നമ്മൾ ഫേസ് ഒക്കെ വാഷ് ചെയ്ത് സ്റ്റീമിംഗ് ചെയ്തിട്ടൊക്കെ വേണം പാക്ക് അപ്ലൈ ചെയ്യാനായിട്ട് അപ്പോഴേക്കും ഇത് കുറച്ച് കറക്റ്റ് ആയിട്ടുള്ള ഒരു പരുവത്തിൽ നമുക്ക് കിട്ടേം ചെയ്യും
പിന്നെ നമ്മൾ ഒരു തിക്ക് ലെയറായിട്ടോ തിൻ ലെയറായിട്ടോ വേണമെങ്കിൽ നമുക്കിത് അപ്ലൈ ചെയ്യാം. എപ്പോഴും തിക്ക് ലെയർ തന്നെയാണ് നല്ലത്. ഒരു മാക്സിമം ഒരു 15 മുതൽ 20 മിനിറ്റ് വരെയാണ് നമുക്ക് ഏതൊരു ഫേസ് പാക്കും വെച്ചേക്കേണ്ടുന്ന സമയം. അതിൽ കൂടുതൽ ഒരു ഫേസ് പാക്കും നമ്മുടെ ഫേസിലും ബോഡിയിലും ഒന്നും വെക്കാൻ പാടില്ല. അത് മസ്റ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ, കാരണം സ്കിൻ ഡ്രൈയിങ് ആകും. ഇപ്പം നമ്മുടെ പാക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്നും ഇതിൻ്റെ റിസൾട്ടൊക്കെ കാണേണ്ടത്. നല്ല അടിപൊളി ലൈവ് റിസൾട്ടാണ് കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു പാക്കാണ്. അപ്പം നമുക്ക് ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ഫേസ് പാക്ക് തയ്യാറാക്കിയെന്നുള്ള കാര്യം. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മാത്രം നിങ്ങൾ അതുമാതിരി ഫോളോ ചെയ്താൽ മതിയാവും. പിന്നെ അല്ലാണ്ട് പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എന്തായാലും അതുപോലെ തന്നെ ഫോളോ ചെയ്യുക. കുറച്ച് ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ എടുക്കുക. നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യാനാകുമ്പോഴത്തേക്കും കുറച്ചൊന്ന് തിക്കാവും കേട്ടോ അത്. അപ്പോൾ നമുക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഞാൻ അപ്ലൈ ചെയ്യാനായിട്ട് ഇതുപോലെ ഒരു സ്പാച്ചുല കേട്ടോ. ഇത് ആമസോണിൽ നിന്ന് വാങ്ങിച്ചേണേ. ഇതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാം. കുറച്ചധികം സാധനങ്ങൾ ആമസോണിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ഭയങ്കര നല്ലൊരു സിലിക്കോണി ഇതാണ്. നമുക്ക് ഫേസ് മാസ്ക് ഒക്കെ അപ്ലൈ ചെയ്യാനായിട്ട് ഭയങ്കര നല്ലതാണ്. ഒരു ബ്രഷിന് രണ്ട് സൈഡും ഉണ്ട് കേട്ടോ. ഇതിനൊരു ചെറിയൊരു സ്ക്രബിങ്, സിലിക്കോണിൻ്റെ സ്ക്രബിങ് എഫക്റ്റും, അതുപോലെ തന്നെ ഇത് ബാക്കിലൊരു സ്പാച്ചുല പോലെ നമുക്കിങ്ങനെ അപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഫേസ് പാക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഞാൻ ഫേസിലും അതുപോലെ തന്നെ നെക്കിലും അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ എല്ലായ്പ്പോഴും വെയിറ്റ് ചെയ്യുന്ന പോലെ 20 മിനിറ്റ് വെയിറ്റ് ചെയ്യണം. അതിനുശേഷം നന്നായിട്ട് മസാജിങ് കൊടുത്തിട്ട് വേണം വാഷ് ഓഫ് ചെയ്യാനായിട്ട്. വീക്കിലി 3 ടൈംസ് ചെയ്താൽ മതിയാവും കേട്ടോ. അപ്പോൾ നമുക്ക് 20 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ടുണ്ട്. ഏകദേശം ഒരു 15-20 മിനിറ്റിന് ഇടയ്ക്ക് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് വാഷ് ഓഫ് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് ആദ്യം നമ്മളൊന്ന് നനച്ച് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ മാതിരി നമ്മളൊന്ന് എന്താ വേണ്ടത്, മസാജ് ചെയ്ത് കൊടുത്തിട്ടാണ് വാഷ് ഓഫ് ചെയ്യാനായിട്ട്. അതുകൊണ്ട് ഇനി നനച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മസാജിങ് കൊടുക്കും കേട്ടോ. അപ്പം ഞാൻ നന്നായിട്ട് തന്നെ മസാജ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വൈപ്പ് ഓഫ് ചെയ്യാം. നിങ്ങൾക്ക് കാണാൻ പറയാം നല്ലൊരു ബ്രൈറ്റ്നെസ്സും അതുപോലെ തന്നെ സ്കിൻ ഭയങ്കരമായിട്ട് ക്ലിയർ ആവാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇല്ലേ, ഞാൻ നന്നായിട്ട് ഇതിനെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു ബ്രൈറ്റ്നെസ്സും നമ്മുടെ സ്കിൻ ഭയങ്കരമായിട്ട് സോഫ്റ്റ് ആവും കേട്ടോ. നമുക്ക് ഇങ്ങനെ ടച്ച് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് അറിയാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നല്ലപോലെ ഒരു എന്താ പറയുക, ഒരു ലൈറ്റനിങ് എഫക്റ്റ് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാം. വീക്കിലി 3 ടൈംസ് ആണ് ചെയ്യാനുള്ളത്. എല്ലാ ഒരു 12 വയസ്സ് മുതൽ എല്ലാ ആഴ്ചയിലുള്ളവർക്കും ചെയ്യാം, പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒക്കെ ചെയ്യാം കേട്ടോ. പിഗ്മെൻറ്റേഷൻ മാറാനാണ് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളത് സ്കിൻ ലൈറ്റൻ ചെയ്യാനും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാമല്ലോ. അപ്പോൾ നമുക്ക് ഇനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.